Hi, good evening everyone. Hi Jealous, Babida, hi Jay Kumar, hello. Tirano, Kana Matanda, Shapta Kori Blana. Hi Kana Matanda, Shusikiana. Okay, yes. Yes, hello Jay Kumar. Hi Nandana. Good evening everyone. Okay, kaana pattunnundallo alle. Okay, good evening everyone. Ente peru Ashna Shaji nanu. Appol njan Unacademy la Kerala PSC ku vendite classukal cheyina oru verified educator aanu. Okay, Ashna Shaji nanu ente profile la peru. Appol Unacademy la ningal enne follow cheyatha students undengile. Hi Yashwathi. Okay, and follow the students on Angla, follow Chega, other than Edward Coursigala, Chay the Titunda, Arvathimunolam Coursigala already and Chay the Titunda. Upper profile follow Chega, and the Sam Chang on Angle, the comment box like commenting the Narika and Lana. Okay, other up with an Academy Lipapuza, plus course launch in under. Okay, plus course launch either can or a Kerala PSC editor. At the Varan, it can examinations knock a venditor, crash course start Tiana, Kerala PSC. In the university assistant in the classical and start in the Chidrikilla. Linkaram, Kerala Thretum, top title educators are Mansu Sara, Ismail Sara, Sijmis, Ijafis Sadike, Adit Sara, and Ella's teachers, some reward teachers in the Ingaku and the classical education and the Janan chain under. Upper number, crash course start in the 6 month old, a lingual exam theatre very near the Nilkana. Hi Vaishak, hello Ashwathi. Yes, if you join the class, 1 month, 12 month, 6 month, and 3 months, you can join the class fees. 1 month, 12 months, 6 months. If you join the class, you can join the class. You can select the class. Then, you can get a subscription in your phone. If you join 1 month, 1 month, 6 month, better than 6 month, 12 month. Crash course in the exam, exam and very near the caricop and little chair, Arikum Ningal course would be better. Other Shesham, you would Ningal Kuru enter a referral code in the option card. Adila end name Ashna Shaji in the referral code at Chikotan Shesham, apply Chika. Upon Ningalka 10% discount to get in the Adanisham continue button Leka. Upon Ningalka card payment, Alangal net banking, UPA, Vault, Alangal EMI credit card ready, Ningalka coastly join GM Patanana. Okay, upon Kerala, the Mikichet educators are Ningal Painted class in the daily class Kerala Plus subscription day, Pratyaka in the Parinda daily 30 hours of class on Dago, live classical Arikum, English, Malayalathalarik Ningalka classical Nelga, notes update at PDF notes Ningalka Gitum, Ella Masum Pudia, coursical. Publish him, Padanil Kudal, plus 17 plus top educators on a Ipol Ningalku entity, classical edukanada. Okay, then Ravli Edumani Mudilla Rathri Vere Ningalka classical in a continuous at Oro educators edukanadiki. Upon Ningalkuri classly join Chia, Urutana subscribe Chi the Ninga, elaborating class or a polyningal carnabitum. In case Ningalka Nashtamai Poikalina, recording at a catacomb. Live item, and now we will see the live item. That is why we better on Unacademy Plus. കുറച്ചുകൂടി ബെറ്ററാണ് ഇതിൽ ഡിലേ വരുന്നുണ്ട് അതോടൊപ്പം നമുക്ക് വൈറ്റ് ബോർഡ് കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ക്ലാസ് റൂമിൽ പോയിരുന്ന് പഠിക്കുന്ന രീതി തന്നെയാണ് അക്കാഡമി പ്ലസ്സിലെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കാം. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടോ ഇതുമായിട്ട് ബന്ധപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് വഴി അറിയിക്കാവുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. Okay friends, appo inna nammal padikan povunnathu important aayittulla endha nammal padikan povunna Indian basic facts ennu parayunna section aanu. Okay, Indian basic facts il important aayittulla oru section aanu rivers of India ennu parayunnathu. Okay, appo nammal rivers of India ne kurichittana innathe class il nammal padikan povunnathu rivers of India. Adodappo thana njan innale engalodu parannittundarunna oru portion padikan vendite parannittundarunnu. Appo padichittundengil namukku adu exam class kaiyumbo adine kurichu discussion cheya ta. Okay, when the Lamka, the class like rivers of India. Pradhanam item Indian rivers run dietana divide either. Indian Nadigal Lamka Pradhanam item and the retailer divide. And the Kana
ഹിമാലയൻ റിവേഴ്സ് എന്നും പെനിൻസുല റിവേഴ്സ് എന്നും നമുക്ക് രണ്ടായിട്ട് എന്താണ് ഇന്ത്യൻ നദികളെ വിഭജനം ചെയ്യാൻ പറ്റുന്നതാണ്. പ്രധാനമായിട്ടും ഹിമാലയൻ നദികൾ ഏതൊക്കെയാണ്? ഇൻഡസും ഗംഗും അതോടൊപ്പം തന്നെ ബ്രഹ്മപുത്ര, ഈ മൂന്നെണ്ണമാണ് പ്രധാനമായിട്ടുള്ള ഹിമാലയൻ നദികൾ. ഏതൊക്കെയാണ്? ഇൻഡസ്, ഗംഗ, അതോടൊപ്പം ബ്രഹ്മപുത്ര. ഇനി ഹിമാലയൻ റിവേഴ്സ് ആണ് ഹിമാലയാസിനേക്കാളും ഓൾഡർ ആണ് ഹിമാലയൻ റിവേഴ്സ് എന്ന് പറയുന്നത്. ഓക്കെ, ഹിമാലയങ്ങളെക്കാളും ഓൾഡർ ആയിട്ടുള്ളതാണ് ഹിമാലയൻ നദികൾ എന്ന് പറയുന്നത്. പിന്നീട് ഹിമാലയൻ ഇതിനറിയപ്പെടുന്നത് എങ്ങനെയാണ്? ഹിമാലയൻസിനേക്കാളും പഴക്കം ചെന്ന ഹിമാലയൻ നദികളെ ഹിമാലയൻ നദികൾ നമ്മൾ അറിയപ്പെടുന്നത് ആൻറ്റിസീഡൻറ്റ് റിവേഴ്സ് എന്നാണ്. ഓക്കെ, ആൻറ്റിസീഡൻറ്റ് എന്താണ്? നദികൾ ഹിമാലയസിനേക്കാളും ഓൾഡർ ആയിട്ടുള്ള പഴക്കം ചെന്ന നദികൾ നമ്മൾ ആൻറ്റിസീഡൻസ് റിവേഴ്സ് എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ പറയുന്ന റിവേഴ്സ് ഓഫ് ഇന്ത്യനെ കുറിച്ചാണ്. പ്രധാനമായിട്ടും ഇന്ത്യൻ നദികൾ നമുക്ക് ഹിമാലയൻ നദികളെന്നും അതോടൊപ്പം തന്നെ പെനിൻസുലാർ നദികളെന്നും രണ്ടായിട്ട് തരംതിരിക്കാം. അപ്പോൾ മേജറായിട്ടുള്ള ഹിമാലയൻ നദികൾ ഏതൊക്കെയാണ്? ഇൻഡസ്, ഗംഗ, ബ്രഹ്മപുത്ര ഇവയാണ്. ദെൻ നമ്മൾ അടുത്തത് ആദ്യമായിട്ട് പറയാൻ പോകുന്നത് ഇൻഡസ് നദിയെ കുറിച്ചിട്ടാണ് ആദ്യം നമ്മൾ പറയാൻ പോകുന്നത്. ഓക്കെ, ഇൻഡസ് നദി എന്ന് പറയുന്നത് ദ ലാർജസ്റ്റ് റിവർ ഇൻ ദ ഇന്ത്യൻ സബ് കോണ്ടിനെൻറ്റ്. ഓക്കെ, ഇൻഡസ് നദി എന്ന് പറയുന്നത് ഇന്ത്യൻ സബ് കോണ്ടിൻ്റെ ഏറ്റവും വലിയ ഒരു നദിയാണ് ഇൻഡസ് നദി എന്ന് പറയുന്നത്. ഓക്കെ, ദെൻ ഇൻഡസിൻ്റെ ലെങ്ത് പറഞ്ഞിട്ടുണ്ട് 3180. ഓക്കെ, 3180 കിലോമീറ്റർ ആണ് ഇൻഡസ് നദിയുടെ ലെങ്ത് വരുന്നത്. പിന്നെ പറഞ്ഞത് എന്താണ്? ദ വെസ്റ്റേൺ മോസ്റ്റ് റിവർ സിസ്റ്റം ഇൻ ദ ഇന്ത്യൻ സബ് കോണ്ടിനെൻറ്റ് ഏതാണ്? ഇൻഡസ് ആണ്. ഇൻഡസ് ആണ് ഏറ്റവും വെസ്റ്റേൺ മോസ്റ്റ് ആയിട്ടുള്ള റിവർ സിസ്റ്റം. ഇന്ത്യൻ സബ് കോണ്ടിനെൻറ്റിലെ ഏറ്റവും വെസ്റ്റേൺ മോസ്റ്റ് ആയിട്ടുള്ള നദി ഏതാണ്? ഇൻഡസ് നദിയാണ്. എവിടെ നിന്നാണ് ഈ ഇൻഡസിൻ്റെ ഒറിജിൻ വരുന്നത്, ഉത്ഭവം വരുന്നത്? ബൊക്കാർച്ചു ഗ്ലേസിയർ മാനസരോവറിൽ നിന്നാണ്. ഓക്കെ, നിയർ മാനസരോവർ ബൊക്കാർച്ചു ഗ്ലേസിയറിൽ നിന്നാണ് ഇൻഡസ് നദിയുടെ ഉത്ഭവം വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇൻഡസ് നദിയെക്കുറിച്ച് പറഞ്ഞത് ഏറ്റവും വലിയ ഇന്ത്യൻ സബ് കോണ്ടിനെൻറ്റിലെ നദിയാണെന്ന് പറഞ്ഞു. ലെങ്ത്ത് പറഞ്ഞ് 3180 കിലോമീറ്റർ ആണ്. ഇന്ത്യൻ സബ് കോണ്ടിനെൻറ്റിലെ വെസ്റ്റേൺ മോസ്റ്റ് റിവറാണ് ഇൻഡസ് നദി. പിന്നീട് നമ്മൾ പറഞ്ഞത് എന്താണ്? ബൊക്കാർച്ചു ഗ്ലേസിയറിൽ മാനസരോവറിലാണ് ഇതിൻ്റെ ഉത്ഭവം എന്ന് പറഞ്ഞു. അടുത്തത് ഇൻഡസ് നദി ഇന്ത്യയിൽ ലെങ്ത്ത് പറയുന്നത് എത്രയാണ്? 709 കിലോമീറ്റർ ആണ് ഇന്ത്യയിലെ ഇൻഡസ് നദിയുടെ ലെങ്ത് വരുന്നത്. ഇന്ത്യയിലെ ഇൻഡസ് നദിയുടെ നീളം വരുന്നത് 709 കിലോമീറ്റർ ആണ്. ടിബറ്റ് ഇൻ ഇന്ത്യ ഈസ് നോൺ ആസ് സിംഗി ഖാംബാൻ ഓർ ലയൺസ് മൗത്ത്. ടിബറ്റിലെ ഇൻഡസ് അറിയപ്പെടുന്ന പേരാണ് നമ്മൾ പറഞ്ഞത് എന്താണ്? സിംഗി ഖാംബാൻ എന്നും അല്ലെങ്കിൽ ലയൺസ് മൗത്ത് എന്നാണ് ടിബറ്റിലെ ഇൻഡസ് നദി അറിയപ്പെടുന്നത്. ഓക്കെ, എന്താണ് ഇൻഡസ് നദിയെ ടിബറ്റിൽ അറിയപ്പെടുന്ന പേരെന്താണ്? ലയൺസ് മൗത്ത് അല്ലെങ്കിൽ സിംഗി ഖാംബൻ എന്നാണ്. ഇന്ത്യ ഇറ്റ് ഫ്ലോസ് ഇൻ ദ നോർത്ത് വെസ്റ്റേൺ ഡയറക്ഷൻ ബിറ്റ്വീൻ ലഡാക്ക് ആൻഡ് സസ്കാർ റേഞ്ച്. അപ്പോൾ ഇന്ത്യയിൽ വെസ്റ്റ് ഡയറക്ഷൻ, നോർത്ത് വെസ്റ്റ് ഡയറക്ഷനിലാണ് ഒഴുകുന്നത്, ബിറ്റ്വീൻ ലഡാക്ക് ആൻഡ് സസ്കാർ റേഞ്ച്. ഓക്കെ, ലഡാക്കിനും സസ്കാർ റേഞ്ചിനും ഇടക്കാണ് ഇൻഡസ് നദി ഇന്ത്യയിൽ ഒഴുകുന്നത്. ദെൻ പരീക്ഷയിൽ ചോദിക്കുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റൻ ആണ്, ലാർജസ്റ്റ് ട്രിബ്യൂട്ടറി ഓഫ് ഇൻഡസ് ഇൻ ഇന്ത്യ. ഏതാണ് ലാർജസ്റ്റ് ആയിട്ടുള്ള ട്രിബ്യൂട്ടറി? ഇന്ത്യയിലെ ചേനാബാണ്. ഓക്കെ, ഇൻഡസ് നദിയുടെ ഏറ്റവും വലിയ പോഷക നദി ഇന്ത്യയിലെ ഏതാണ്? ചേനാബാണ്. ദ ഓൺലി ഹിമാലയൻ റിവർ ദാറ്റ് ഫ്ലോസ് ടുവാർഡ്സ് വെസ്റ്റ്. വെസ്റ്റിലേക്ക് മാത്രം ഒഴുകുന്ന ഹിമാലയൻ നദിയുടെ പേരാണ് ഇൻഡസ് നദി എന്ന്. ഓക്കെ, ഹിമാലയൻ നദി ഏറ്റവും വെസ്റ്റ് ഭാഗത്തേക്ക് ഒഴുകുന്ന ഇന്ത്യയിലെ ഏക ഹിമാലയൻ നദിയാണ് ഇൻഡസ് നദി. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ പറഞ്ഞത് ഇൻഡസ് നദിയുടെ നീളം പറഞ്ഞു, ഇന്ത്യയിലെ 709 കിലോമീറ്റർ ആണ്. പിന്നീട് ടിബറ്റിലെ ഇൻഡസ് നദി അറിയപ്പെടുന്നത് സിംഗി ഖാംബ അല്ലെങ്കിൽ ലയൺസ് മൗത്ത് എന്നാന്ന് പറഞ്ഞു. പിന്നീട് നമ്മൾ പറഞ്ഞത് എന്താണ്? ഇന്ത്യ നോർത്ത് വെസ്റ്റ് ഡയറക്ഷൻ ബിറ്റ്വീൻ എവിടെ എങ്ങോട്ടാണ് ഒഴുകുന്നത്? ലഡാക്കിനും അതോടൊപ്പം സസ്കാർ റേഞ്ചിനും ഇടക്കാണ് ഇന്ത്യയിലെ എന്താണ് ഇൻഡസ് നദി ഒഴുകുന്നത്. പിന്നീട് നമ്മൾ പറഞ്ഞത് ഇന്ത്യയിലെ ഇൻഡസ് നദിയുടെ പോഷക നദി, ഏറ്റവും വലിയ പോഷക നദി ഏതാണെന്നാണ് നമ്മൾ പറഞ്ഞത്? ചേനാബാണ്. ജലസ്, ഹൈ ജലസ്. ദെൻ നമ്മൾ പറഞ്ഞത് ഓൺലി ഹിമാലയൻ റിവർ ദാറ്റ് ഫ്ലോസ് ടുവാർഡ്സ് വെസ്റ്റ്. വെസ്റ്റിലേക്ക് ഒഴുകുന്ന ഏക ഹിമാലയൻ നദിയാണ് ഇൻഡസ് നദി. ഓക്കെ, അടുത്തത്
ഓൺലി ഇന്ത്യൻ സ്റ്റേറ്റ് ത്രൂ വിച്ച് ദ ഇൻഡസ് ഫ്ലോസ് ഏതാണ്? ജമ്മു കാശ്മീരിലൂടെ മാത്രമാണ് ഇൻഡസ് ഒഴുകുന്നത്. ദ ഓൺലി സ്റ്റേറ്റ് ജമ്മു കാശ്മീരിലൂടെ മാത്രമാണ് ഇൻഡസ് ഒഴുകുന്നത്. ഓക്കെ, അടുത്തത് ഇൻഡസ് റിവർ എൻഡേഴ്സ് പാകിസ്ഥാൻ നിയർ. പാകിസ്ഥാനിലേക്ക് ഇൻഡസ് സിന്ധു വരുന്നുണ്ട്. ഹായ് ഹായ് സിന്ധു. ഓക്കെ, നമ്മൾ പറയുന്നതാണ് ഇൻഡസ് നദി പാകിസ്ഥാനിലേക്ക് കയറുന്നത് നംഗാ പർബട്ട് എന്ന് വെച്ചിട്ടാണ്. ഓക്കെ, നംഗാ പർബട്ട് എന്ന് വെച്ചിട്ടാണ് ഇൻഡസ് നദി പാകിസ്ഥാനിലേക്ക് കയറുന്നത്. ദ സ്റ്റേറ്റ് വിച്ച് ഈസ് നോൺ ആസ് ലാൻഡ് ഓഫ് ഫൈവ് റിവേഴ്സ്. അപ്പോൾ ലാൻഡ് ഓഫ് ഫൈവ് റിവേഴ്സ് എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? പഞ്ചാബാണ്. ഓക്കെ, പഞ്ചാബാണ് ദ റിവർ എന്താണ് ദ പ്ലേ സ്റ്റേറ്റ് വിച്ച് ഈസ് നോൺ ആസ് ലാൻഡ് ഓഫ് ഫൈവ് റിവേഴ്സ്. ലാൻഡ് ഓഫ് ഫൈവ് റിവേഴ്സ് എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? ഇന്ത്യൻ സംസ്ഥാനം പഞ്ചാബാണ്. പിന്നീട് നമ്മൾ പറയുന്നത് ഏറ്റവും ലോങ്ങസ്റ്റ് ആയിട്ടുള്ള ട്രിബ്യൂട്ടറി ഓഫ് ഇൻഡസ്. ഇൻഡസിൻ്റെ ഏറ്റവും ലോങ്ങസ്റ്റ് ആയിട്ടുള്ള ട്രിബ്യൂട്ടറി ഏതാണ്? സത്ലജ് ആണ്. ലോങ്ങസ്റ്റ് ട്രിബ്യൂട്ടറി, ഏറ്റവും നീളം കൂടിയ പോഷക നദി ഇൻഡസ് നദിയുടെ ഏതാണ്? സത്ലജ് ആണ്. പിന്നെ സ്മോളസ്റ്റ് ട്രിബ്യൂട്ടറി ഓഫ് ഇൻഡസ്. ഇൻഡസിൻ്റെ സ്മോളസ്റ്റ് ട്രിബ്യൂട്ടറി ഏതാണ്? ബിയാസ് ആണ്. അപ്പോൾ നമ്മൾ പറഞ്ഞത് ഏറ്റവും എന്താണ് ലാർജസ്റ്റ് ആയിട്ടുള്ള ട്രിബ്യൂട്ടറി പറഞ്ഞു, ഏതാണ്? ഇന്ത്യയിലെ ചേനാബാണ്. പിന്നീട് നമ്മൾ പറഞ്ഞത് എന്താണ് ലോങ്ങസ്റ്റ് ആയിട്ടുള്ള സത്ലജ് ആണ്, സ്മോളസ്റ്റ് ആയിട്ടുള്ളത് ഏതാണ്? ബിയാസ് ആണ്. ഓക്കെ, ക്ലിയർ ആണല്ലോ. കുറച്ച് ഡിലേ വരുന്നുണ്ട്, അപ്പം എനിക്ക് നമുക്ക് കമ്മ്യൂണിക്കേഷൻ അത്ര സ്മൂത്തായിട്ട് പോകുന്നില്ല. ഓക്കെ, അടുത്തതിലേക്ക് പോവാം. ദ റിവർ ഓഫ് ലാഹോർ എന്നറിയപ്പെടുന്ന നദിയാണ് രവി. ഓക്കെ, രവി നദിയാണ് ദ റിവർ വിച്ച് ഈസ് നോൺ ആസ് റിവർ ഓഫ് ലാഹോർ. ഓക്കെ, റിവർ ഓഫ് ലാഹോർ എന്നറിയപ്പെടുന്ന നദി ഏതാണ്? രവി നദിയാണ്, രവി നദിയാണ്. ഓക്കെ, അടുത്തത് ദ റിവർ ഫ്ലോസ് ത്രൂ കങ്കര, കുളു ആൻഡ് മണാലി വാലീസ്. അപ്പോൾ കുങ്കുരു, കങ്കര, കുളു, മണാലി വാലീസിലൂടെ ഒഴുകുന്ന നദിയാണ് ബിയാസ്. ഓക്കെ, ഇൻഡസ് നദിയുടെ ബിയാസ് നദിയാണ് കങ്കര, കുളു, മണാലി വാലിയുടെ ഒഴുകുന്നത്. ദ റിവർ ഒറിജിനേറ്റ്സ് ഫ്രം റോഹ്താങ് പാസ്. അപ്പോൾ റോഹ്താങ് പാസിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദിയാണ് ബിയാസ്. പിന്നീട് ട്രിബ്യൂട്ടറി ഓഫ് ഇന്ത്യസ് ദാറ്റ് ഫ്ലോസ് എൻറ്റയർലി ഇൻസൈഡ് ഇന്ത്യ. ശ്രദ്ധിക്കുന്ന ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കണം, ഏത് പോഷക നദിയാണ് ഇന്ത്യ മാത്രം കംപ്ലീറ്റ്ലി എൻറ്റയർലി ഇന്ത്യയിൽ മാത്രം ഒഴുകുന്നത്? ബിയാസ് നദിയാണ്. ഓക്കെ, ബിയാസ് നദിയാണ് ഇൻറ്റയർ ഇന്ത്യയിൽ മാത്രം ഒഴുകുന്നത്. ദ റിവർ നോൺ ആസ് ഹൈഫാസിസ് ടു ദ ഏൻഷ്യൻ ഗ്രീക്ക്. അപ്പോൾ ബിയാസ് നദിയാണ് ഏൻഷ്യൻ ഗ്രീക്ക് ടൈമിൽ ഹൈഫാസിസ് എന്ന് അറിയപ്പെട്ടിരുന്ന നദി. ഓക്കെ, അടുത്തത് പോങ് ഡാം ഈസ് സിറ്റുവേറ്റഡ് എൻ. പോങ് ഡാം സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്നത് എവിടെയാണ്? ബിയാസിലാണ് പോങ് ഡാം കാണപ്പെടുന്നത്. അടുത്തത് ദ റിവർ വിച്ച് പാസ് ത്രൂ ഷിപ്കില പാസ്. ഇതാണ് ഷിപ്കില പാസിലൂടെ പാസ് ചെയ്യുന്ന നദി ഏതാണ്? സത്ലജ് നദിയാണ്. പിന്നീട് നമ്മൾ പറയുന്നത് ഇന്ദിരാഗാന്ധി കനാൽ എവിടെയാണ്? സത്ലജിലാണ്. അതോടൊപ്പം പരീക്ഷയ്ക്ക് ചോദിക്കുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് ഭക്രാ നാങ്കൾ ഡാം ഏത് നദിയിലാണ്? സത്ലജ് നദിയിലാണ്. പിന്നീട് ഹെസറോഡിസ് ടു ദ ഏൻഷ്യൻസ് ഇൻ ഗ്രീക്സിൽ അറിയപ്പെടുന്ന നദി ഏതാണ്? സത്ലജ് നദിയാണ്. അപ്പോൾ അമൃത്സറും ലുധിയാനയും ഒക്കെ കാണപ്പെടുന്നത് സത്ലജ് നദിയുടെ തീരത്താണ്. ഇൻഡസ് വാട്ടർ ട്രീറ്റി സൈൻ ചെയ്തത് September 19, 1960. ഓക്കെ, ഇൻഡസ് വാട്ടർ ട്രീറ്റി വാസ് സൈൻഡ് ബൈ, ഇൻഡസ് വാട്ടർ ട്രീറ്റി സൈൻ ചെയ്ത ആരാണ്? നെഹ്റു, അതോടൊപ്പം അയ്യൂബ് ഖാനുമാണ്. നെഹ്റുവും അയ്യൂബ് ഖാനുമാണ് ഇൻഡസ് വാട്ടർ ട്രീറ്റി സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു സെക്ഷനിൽ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞു? സത്ലജ് നദിയിലെ റിവർ വിച്ച് പാസ് ത്രൂ ഷിപ്കില പാസ് ചെയ്താണ് സത്ലജ് നദിയാണ്. ഇന്ദിരാഗാന്ധി കനാല് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്ന സത്ലജ് നദിയിലാന്ന് പറഞ്ഞു. പിന്നീട് നമ്മൾ പറഞ്ഞത് എന്താണ്? ബക്രാനങ്കൾ ഡാം കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത് സത്ലജ് നദി കുറുകെയാന്ന് പറഞ്ഞു. അതോടൊപ്പം ഏൻഷ്യൻ്റ് കാലത്ത് എന്താണ് ഹെസിഡ്രോസ് എന്നറിയപ്പെട്ടിരുന്ന നദി ഏതാണ്? സത്ലജ് നദിയാണെന്ന് പറഞ്ഞു. പിന്നെ ഏതാണ് മേജർ സിറ്റീസ് ആയിട്ടുള്ള അമൃത്സറും അതോടൊപ്പം ലുധിയാനയും ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് ഏത് നദിക്ക് തീരത്താണ്? സത്ലജ് നദിയുടെ തീരത്താന്ന് പറഞ്ഞു. പിന്നീട് നമ്മൾ പറഞ്ഞത് ഇൻഡസ് വാട്ടർ ട്രീറ്റി സൈൻ ചെയ്തതെന്നാണ് September 19, 1960 പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദ ഇൻഡസ് വാട്ടർ ട്രീറ്റി സൈൻ ചെയ്തത് ആരാണ്? നെഹ്റുവും അതോടൊപ്പം അയ്യൂബ് ഖാനും എന്ന് പറഞ്ഞു. ഇൻഡസ് വാട്ടർ ട്രീറ്റി സൈൻ ചെയ്ത വർഷം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏതാണ്? 1960 September 19 ആണ്. ഓക്കെ.
അടുത്തത് അടുത്ത ക്വസ്റ്റ്യൻ, ബലിഗാർ ഡാം ഏത് നദിക്കുറുകയാണ്? ചേനാബ് നദിക്ക് കൂടി കുറുകയാണ് ബലിഗാർ ഡാം ബിൽഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ റിവർ വിച്ച് ഈസ് നോൺ ആസ് ചന്ദ്രഭാഗ ചേനാബ് ഏതാണ്? ചന്ദ്രഭാഗ എന്നറിയപ്പെടുന്ന നദി ഏതാണ്? ചേനാബ് നദിയാണ്. ഓക്കെ, ചന്ദ്രഭാഗ എന്നറിയപ്പെടുന്ന നദിയും ചേനാബ് നദിയാണ്. പിന്നെ ദ ലൈഫ് ലൈൻ ഓഫ് പാകിസ്ഥാൻ ഇൻഡസ് റിവർ, നാഷണൽ റിവർ ഓഫ് പാകിസ്ഥാൻ, ഇതൊക്കെ അറിയപ്പെടുന്നത് എങ്ങനെയാണ്? ഇൻഡസ് റിവറാണ്. ഓക്കെ, ദ ലൈഫ് ലൈൻ ഓഫ് പാകിസ്ഥാൻ എന്നും നാഷണൽ റിവർ ഓഫ് പാകിസ്ഥാൻ എന്നും അറിയപ്പെടുന്ന ഏത് നദിയാണ്? ഇൻഡസ് റിവറാണ്. ദ ഇൻഡസ് റിവേഴ്സ് ഡ്രെയിൻസ് ഇൻറ്റു അറേബ്യൻ സീ അറ്റ്, ദൻ ഇൻഡസ് റിവർ ഒഴുകി അറേബ്യൻ കടലിലേക്ക് എത്തുന്നത് ഇവിടെ വെച്ചിട്ടാണ്? കറാച്ചിയിൽ വെച്ചിട്ടാണ്. കറാച്ചിയിൽ വെച്ചിട്ടാണ് ഇൻഡസ് റിവർ അറേബ്യൻ സീയിലേക്ക് ചെന്ന് പതിക്കുന്നത്. ട്രിബ്യൂട്ടറി ഓഫ് ഇൻഡസ് വിച്ച് ഫ്ലോസ് ഇൻറ്റു വോളാർ ലേക്ക് ഇൻ കശ്മീർ, അപ്പോൾ ഏത് ഇൻഡസ് നദിയുടെ ഏത് പോഷക നദിയാണ് വോളാർ ലേക്ക് കശ്മീരിൽ വന്ന് പതിക്കുന്നത്? ഝേലമാണ്. ഓക്കെ, ഝേലമാണ്. അഖിൽ ഹായ്, സിന്ധു ഹായ്. ഓക്കെ, യെസ്. അപ്പോൾ നമ്മൾ പറഞ്ഞത് എന്തൊക്കെയാണ്? ബഗ്ലിഹാർ ഡാം ചേനാബ് നദിയിലാണെന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞെന്താണ്? റിവർ വിച്ച് ഈസ് നോൺ ആസ് ചന്ദ്രഭാഗ എന്നറിയപ്പെടുന്നത് ചേനാബ് നദി എന്ന് പറഞ്ഞു. പാകിസ്ഥാൻ്റെ ലൈഫ് ലൈൻ എന്നും അതോടൊപ്പം നാഷണൽ റിവർ ഓഫ് പാകിസ്ഥാൻ ഏതാണ്? ഇൻഡസ് നദിയാണ്. പിന്നീട് നമ്മൾ പറഞ്ഞത് എന്താണ്? ദ ഇൻഡസ് റിവർ അറേബ്യൻ സീയിൽ വെച്ചിട്ട് ഡ്രെയിൻ ചെയ്തെത്തുന്നത് എങ്ങോട്ടാണ്? കറാച്ചിയിലാണ്. കറാച്ചിയിൽ ചെന്നിട്ട് വെച്ചിട്ടാണ് അറേബ്യൻ സീയിലേക്ക് വന്ന് പതിക്കുന്നത്. ദൻ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ട്രിബ്യൂട്ടറി ഓഫ് ഇൻഡസ് വിച്ച് ഫ്ലോസ് ഇൻ ടു വോളാർ ലേക്ക് ഇൻ കശ്മീർ ഏതാണ്? ചേലമാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്തിട്ട് ക്ലാസ്സിലേക്ക് വരാം. ഓക്കെ, ഞാൻ പറഞ്ഞിട്ടാണ് നമ്മൾ ഡെയിലി ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നുണ്ടെന്ന്. ക്വസ്റ്റ്യൻ പേപ്പർ കാണാൻ പറ്റുന്നുണ്ടോ? ക്ലിയർ ആയിട്ട് വായിക്കാൻ പറ്റുന്നുണ്ടോ? ക്വസ്റ്റ്യൻ പേപ്പർ ക്ലിയർ ആയിട്ട് വായിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് പറയണേ. യെസ്, ഹലോ നാസർ, നസ്രു ഹായ്. ക്വസ്റ്റ്യൻ പേപ്പർ വായിക്കാൻ പറ്റുന്നില്ല, ഇപ്പോൾ വായിക്കാൻ പറ്റുന്നുണ്ടോ? യെസ്, ഓക്കെ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, ഇന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യാൻ നോക്കാം. യെസ്, ആദ്യ ക്വസ്റ്റ്യൻ, 1.5 കോടി മലയാളികൾ എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്? എം ടി വാസുദേവൻ നായർ, എസ് കെ പൊറ്റക്കാട്, ഇ എം എസ് നമ്പൂതിരിപ്പാട്, ഇ കെ നയനാർ. ആരാണ്? ഒന്നേകാൽ കോടി മലയാളികൾ എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്? ക്വസ്റ്റ്യൻ ആൻസർ ഇടുമ്പോൾ നിങ്ങൾ ക്വസ്റ്റ്യൻ നമ്പർ ഇട്ടിട്ട് ആൻസർ ഓപ്ഷൻ ടൈപ്പ് ചെയ്യുക കേട്ടോ. ആരാണ്? സുവിത സി, ഇ എം എസ് നമ്പൂതിരിപ്പാടാണ് പറഞ്ഞിരിക്കുന്നത്. യെസ് സുവിത, ശരിയാണ്, ഇ എം എസ് നമ്പൂതിരിപ്പാടാണ് 1.5 കോടി മലയാളികൾ എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ്. വെരി ഗുഡ്. അടുത്തത്, പഞ്ചാബിൻ്റെ സിംഹം എന്നറിയപ്പെടുന്ന, യെസ് നസ്രു, ഇ എം എസ് ആണ്. പഞ്ചാബിൻ്റെ സിംഹം എന്നറിയപ്പെടുന്ന വിപ്ലവകാരി ആരാണ്? ഗോപാലകൃഷ്ണ ഗോഖലെ, ലാലാ ലജ്പത് റായ്, ബാലഗംഗാധര തിലക്, ദാദാഭായ് നവറോജി. യെസ് ജലസ്, ഇ എം എസ് ആണ്. അടുത്ത ചോദ്യം, എന്താണ് പഞ്ചാബിൻ്റെ സിംഹം എന്നറിയപ്പെടുന്ന വിപ്ലവകാരി ആരാണ്? സുബിത ബി ആണ് പറഞ്ഞിരിക്കുന്നത്, നന്ദന ബി ആണ് പറഞ്ഞിരിക്കുന്നത്. ആരാണ്? ലാലാ ലജ്പത് റായ് ആണ്. യെസ്, വെരി ഗുഡ്. പഞ്ചാബിൻ്റെ സിംഹം എന്നറിയപ്പെടുന്ന വിപ്ലവകാരി ലാലാ ലജ്പത് റായ് ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, പരീക്ഷകൾ ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന മറ്റൊരു ചോദ്യമാണ് ബ്രഹ്മസമാജ്. ബ്രഹ്മസമാജത്തിൻ്റെ സ്ഥാപകൻ ആരാണ്? രാജാറാം മോഹൻ റായ്, സ്വാമി ദയാനന്ദ സരസ്വതി, സ്വാമി വിവേകാനന്ദൻ, രമേശ് ചന്ദ്രദത്ത്. ആരാണ്?
ജലസ് രണ്ടാമത് ബി ആണ്. യെസ് രണ്ടാമത് ബി ആണ്. അടുത്ത ചോദ്യം, ബ്രഹ്മസമാജത്തിന്റെ സ്ഥാപകൻ. യെസ് ബ്രഹ്മസമാജത്തിന്റെ സ്ഥാപകൻ രാജാറാം മോഹൻ റായ് ആണ്. വെരി ഗുഡ് നന്ദന, സുബിത, വെരി ഗുഡ്. ആരാണ്? രാജാറാം മോഹൻ റായ് ആണ്. അടുത്ത ചോദ്യം, കുളച്ചൽ യുദ്ധം നടന്ന വർഷം 1916, 1817, 1741, 1912. ഏതാണ്? കുളച്ചൽ യുദ്ധം നടന്ന വർഷം. യെസ് സുബിത, 1741 ശരിയാണ്. 1741 കുളച്ചൽ യുദ്ധം നടന്നത്. വെരി ഗുഡ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കാൻ ഗവർണർ ജനറൽ ആരായിരുന്നു? സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയ ഗവർണർ ജനറലാണ് ചോദിച്ചിരിക്കുന്നത്. ഡൽഹൌസി പ്രഭു, ദെൻ വെല്ലസ്ലി, കോൺവാലിസ്, റിപ്പൺ പ്രഭു. ആരാണ്? സുബിത സി ആരാണ്? സുബിത പറഞ്ഞിരിക്കുന്നത് കോൺവാലിസ് പ്രഭു ആണ്. വേറെ ആർക്കെങ്കിലും? സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയ ഗവർണർ ജനറൽ ആരാണ്? വെല്ലസ്ലി പ്രഭു ആണ് കേട്ടോ. വെല്ലസ്ലി പ്രഭു ആണ് സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയ ഗവർണർ ജനറൽ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, കേരള ഗാന്ധി എന്നറിയപ്പെട്ടിരുന്നത് ആരെയാണ്? സി രാജഗോപാലാചാരി, അയ്യങ്കാളി, ഡോക്ടർ പൽപ്പു, കെ കേളപ്പൻ. നിങ്ങൾ ആൻസർ പറയുമ്പോൾ ക്വസ്റ്റ്യൻ നമ്പർ ഇട്ടിട്ട് ചെയ്യുക കേട്ടോ, എങ്കിലാണ് എനിക്ക് അറിയാൻ പറ്റുള്ളൂ ഏത് ക്വസ്റ്റ്യൻ ആണ് നമ്മൾ നിങ്ങൾ പറഞ്ഞെന്നുള്ളത്. ഓക്കെ, കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത്. സുബിത, ആനന്ദ്, നസ്രു, അനിരുദ്ധൻ. യെസ്, ആരാണ്? കെ കേളപ്പനാണ്. കെ കേളപ്പനാണ് കേരള ഗാന്ധി എന്ന് അറിയപ്പെട്ടിരുന്നത്. ഓക്കെ, അടുത്തത്, ഇന്ത്യയുടെ തെക്കേ അറ്റം ഏതാണ്? കന്യാകുമാരി, ഇന്ദിരാ പോയിന്റ്, ഇന്ത്യൻ മഹാസമുദ്രം, ലക്ഷദ്വീപ്. ഇന്ത്യയുടെ തെക്കേ അറ്റം ഏത്? സുബിത, ഇന്ദിരാ പോയിന്റ് ആണ് പറഞ്ഞിരിക്കുന്നത്. ഒരുപാട് ഡിലേ വരുന്നുണ്ട് ക്ലാസ്സുകൾക്ക്. ആനന്ദ് യെസ്, 7, നെസ്റു 7B ആണ് പറഞ്ഞിരിക്കുന്നത്. യെസ് യെസ്, ഏതാണ്? ഇന്ദിരാ പോയിന്റ് ആണ്. വെരി ഗുഡ്. ഇന്ദിരാ പോയിന്റ് ആണ് ഇന്ത്യയുടെ തെക്കേ അറ്റം വരുന്നത്. ഇന്ദിരാ പോയിന്റ് ആണ്. ഗുഡ്. ദെൻ ഇന്ത്യയിൽ ദ്വിമണ്ഡല നിയമ നിർമ്മാണ സഭയുടെ സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിലെ ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭയുടെ സംസ്ഥാനം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. കർണാടകം, കേരളം, തമിഴ്നാട്, ഗോവ. ഏതാണ്? ഇന്ത്യയിൽ ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭയുള്ള സംസ്ഥാനം ഏതാണ്? ആഷിഖ്, സുബിത, ആനന്ദ്. ആനന്ദ് 8D ആണ് പറഞ്ഞിരിക്കുന്നത്. ബാക്കിയുള്ളവർ കർണാടകമാണ് പറഞ്ഞിരിക്കുന്നത്. യെസ്, ശരിയായിട്ടുള്ള ഉത്തരം വരുന്നത് കർണാടകമാണ് കേട്ടോ. കർണാടകമാണ് ശരിയായിട്ടുള്ള ഉത്തരം വരുന്നത്. യെസ് ഷഹീദ്, യെസ് കർണാടകമാണ്.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. സാർവദേശീയ മനുഷ്യാവകാശ ദിനം, സാർവദേശീയ മനുഷ്യാവകാശ ദിനമാണ് ചോദിച്ചിരിക്കുന്നത്. നവംബർ 20, ജൂൺ 15, ഡിസംബർ 10, ജൂലൈ 11. സർവദേശീയ മനുഷ്യാവകാശ ദിനമാണ് ചോദിച്ചിരിക്കുന്നത്, ഏതാണ് എല്ലാവരും പറയുന്നത്? യെസ്, ഷഹീദ്, ദെൻ അനിരുദ്ധൻ, ആഷിഖ്, ആനന്ദ്. യെസ്, 9. ഡിസംബർ 10 ആണ്. യെസ്, വെരി ഗുഡ്. ഡിസംബർ 10 ആണ് സർവദേശീയ മനുഷ്യാവകാശ ദിനമായിട്ട് വരുന്നത്, ആചരിക്കുന്നത്. അടുത്ത ചോദ്യം, ഇന്ത്യയെയും പാകിസ്ഥാനെയും തമ്മിൽ വേർതിരിക്കുന്ന അതിർത്തി രേഖ ഏതാണ്? റാട്ട്ലിഫ്, ഡുറൻ, മക്മോഹൻ, ഗ്രീനിഷ്. ഏതാണ്? ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വേർതിരിക്കുന്ന അതിർത്തി രേഖ ഏതാണ്? ആഷിഖ്, സുബിൻ, സുജു. യെസ്, ഏതാണ്? റാട്ട്ക്ലിഫ് രേഖയാണ്. റാട്ട്ക്ലിഫ് രേഖയാണ് ഇന്ത്യയെയും പാകിസ്ഥാനെയും, യെസ്, പാകിസ്ഥാനെയും തമ്മിൽ വേർതിരിക്കുന്ന അതിർത്തി രേഖ ഏതാണ്? റാട്ട്ക്ലിഫ് രേഖയാണ് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ, ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വീശുന്ന വരണ്ട ഉഷ്ണക്കാറ്റ് ഏതാണ്? ചിനൂക്ക്, ഫോൺ, ലൂ, മിസ്റ്റർ. ഏതാണ് ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വീശുന്ന വരണ്ട ഉഷ്ണക്കാറ്റിൻ്റെ പേരെന്താണ്? ചിനൂക്ക്, ഫോൺ, ലൂ, മിസ്റ്റർ. ഏതാണ്? ഷഹീദ് 11 സി ആണ് പറഞ്ഞിരിക്കുന്നത്, സുജു സി ആണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ശരിയാണ്. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വീശുന്ന വരണ്ട ഉഷ്ണക്കാറ്റിൻ്റെ പേര്, യെസ്, ഇതാണ് ലൂ ആണ് കേട്ടോ. ജയകുമാർ, വെരി ഗുഡ്. ആനന്ദ്, യെസ്. ഹണി, സുജു, യെസ്. അനിരുദ്ധൻ, ലൂ ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ മാനക രേഖാംശ ഏത്? 75 1/2 ഡിഗ്രി, 82 1/2 ഡിഗ്രി, 90 ഡിഗ്രി, 50 ഡിഗ്രി. 15 ഡിഗ്രി. ഇന്ത്യയുടെ മാനക രേഖാംശമാണ് ചോദിച്ചിരിക്കുന്നത്. നെസ്റു 10 A ആണ്. ഏതാണ് ചോദിച്ചത്? 10 A. യെസ്, 10 A ആണ് ക്വസ്റ്റ്യൻ കേട്ടോ. യെസ്, 12 12-ാമത്തെയാണ് പറഞ്ഞത്. 12 എത്രയാണ് പറഞ്ഞിരിക്കുന്നത്? ബി ആണ് ഷഹീദ് പറഞ്ഞിരിക്കുന്നത്. അനിരുദ്ധൻ 12 B. എന്താണ് ഇന്ത്യയുടെ മാനക രേഖാംശം എത്രയാണ്? യെസ്, 82 ഡിഗ്രി, 82 1/2 ഡിഗ്രിയാണ്. 82 1/2 ഡിഗ്രിയാണ്. യെസ്, ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭം നടന്ന വർഷം? 1945, 1939, 1942 and 1990. ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭം നടന്നത് 1945, 1939, 1942, 1919. ഏതിലാണ്? ആഷിഖ്, സുജു, ഹണി, ഷഹീദ്, അനിർദ്ധൻ. യെസ്, ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭം നടന്നത് എന്നാണ്, 1942-ൽ ആണ്. വെരി ഗുഡ്, 1942-ൽ ആണ് കേട്ടോ. ഓക്കെ, അടുത്തത്, അക്ബർ നാമ രചിച്ച ആര്? അക്ബർ നാമ രചിച്ചത് ആര്? അബ്ദുൽ ഫസൽ, അക്ബർ, ഷാജഹാൻ, ബാബർ. അക്ബർ നാമ രചിച്ചത് ആരാണ്? അക്ബർ നാമ രചിച്ചത് ആരാണ്? അബ്ദുൽ ഫസൽ, അക്ബർ, ഷാജഹാൻ, ബാബർ. അനിരുദ്ധൻ 14 A ആണ് പറഞ്ഞത്. സുജു
ഹണിക്ക് അറിയില്ല ഓക്കെ ദെൻ ഷഹീദ് എ യെസ് ആരാണ് അക്ബർ നാമ രചിച്ചത് അബ്ദുൽ ഫസൽ ആണ് കേട്ടോ അബ്ദുൽ ഫസൽ ആണ് അക്ബർ നാമ രചിച്ചത് അടുത്ത ക്വസ്റ്റ്യൻ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ് എവറസ്റ്റ് ഗോൾവിൻ ആസ്റ്റിൻ ആനമുടി കാഞ്ചൻജംഗ എപ്പോഴും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ് എല്ലാ പരീക്ഷകളും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണിത് നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തൊരു ക്വസ്റ്റ്യൻ പേപ്പറിനും ഈ ഒരു ക്വസ്റ്റ്യൻ കണ്ടിരുന്നു ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി എവറസ്റ്റ് ഗോൾവിൻ ആനമുടി കാഞ്ചൻജംഗ യെസ് ബബിത അഹമ്മദ് യെസ് റാസിദ യെസ് ഏതാണ് ഷഹീദ് എം എ ഹണി അനിരുദ്ധൻ യെസ് 15B ഏതാണ് പറഞ്ഞിരിക്കുന്നത് ഗോഡ്വിൻ ആസ്റ്റിൻ ആണ് യെസ് സുജു കുമാർ ഗോഡ്വിൻ ആസ്റ്റിൻ ആണ് ഓക്കെ അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ വൈസ്രോയ് ആയിരുന്നത് ആരാണ് മിന്റോ പ്രഭു എർവിൻ പ്രഭു ലിറ്റൻ പ്രഭു ലോർഡ് കാനിംഗ് ആരാണ് യെസ് ജലസ് അഹമ്മദ് യെസ് വി ബബിത യെസ് 15 ശരിയാണ് അടുത്ത ക്വസ്റ്റ്യൻ അടുത്ത ക്വസ്റ്റ്യൻ പറയൂ ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ വൈസ്രോയ് ആയിരുന്നത് ആരാണ് സുജു ഷഹീദ് ഹണി അനിരുദ്ധൻ അഹമ്മദ് ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ വൈസ്രോയ് ആയിരുന്ന ആരാണ് ലോർഡ് കാനിംഗ് ആണ് യെസ് ലോർഡ് കാനിംഗ് ആണ് വെരി ഗുഡ് ലോർഡ് കാനിംഗ് ആണ് കേട്ടോ ഓക്കെ അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറ പാകിയ യുദ്ധം ഏതാണ് ബക്സർ യുദ്ധം കർണാട്ടിക് യുദ്ധം പ്ലാസി യുദ്ധം മൈസൂർ യുദ്ധം ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറ പാകിയ യുദ്ധം ഏതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ഇത് ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറ പാകിയ യുദ്ധം ഏതാണ് ബക്സർ കർണാട്ടിക് മൈസൂർ പ്ലാസി ഏതാണ് ഹണി ഷഹീദ് ആനന്ദ് സുജു ജലസ് ജയകുമാർ അഹമ്മദ് ബബിത നെസ്ത്രു യെസ് ഏതാണ് പ്ലാസി യുദ്ധമാണ് വെരി ഗുഡ് ബാറ്റിൽ ഓഫ് പ്ലാസി ആണ് ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറ പാകിയ യുദ്ധം ഓക്കെ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ട സ്ഥലം ഏതാണ് മീററ്റ് ബോംബെ കൽക്കട്ട ജയ്പൂർ ഏതാണ് 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ട സ്ഥലം ഏതാണ് മീററ്റ് ബോംബെ കൽക്കട്ട ജയ്പൂർ ബബിത സുബീഷ് ക്വസ്റ്റ്യൻ ക്ലിയർ ആയി കാണുന്നില്ല ആർക്കും കാണാൻ പറ്റുന്നില്ലേ യെസ് മീററ്റ് ആണ് ഓക്കെ 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ട സ്ഥലം ഏതാണ് മീററ്റ് ആണ് ഇപ്പൊ ക്വസ്റ്റ്യൻ കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടല്ലോ ഓക്കെ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം അടുത്ത ക്വസ്റ്റ്യൻ എന്താണ് കേരള സിംഹം എന്നറിയപ്പെടുന്നത് ആരെയാണ് കാണാൻ പറ്റും ഓക്കെ ആനന്ദ് കാണാൻ പറ്റുന്നുണ്ട് ഓക്കെ കേരള സിംഹം എന്നറിയപ്പെടുന്നത് ആരെയാണ് യെസ് ഡിജിൻ അനി അനിരുദ്ധൻ അഹമ്മദ് നിതിൻ യെസ് ആനന്ദ് യെസ് ആരെയാണ് പഴശ്ശിരാജയാണ് വെരി ഗുഡ് പഴശ്ശിരാജയെ അറിയപ്പെട്ട പേരാണ് കേരള സിംഹം എന്നുള്ളത് കേരള സിംഹമാരാണ് പഴശ്ശിരാജയാണ് ഓക്കെ അടുത്ത ക്വസ്റ്റ്യൻ കുണ്ടറ ഇത് എപ്പോഴും ചോദിക്കുന്ന മറ്റൊരു ചോദ്യമാണ് കുണ്ടറ വിളംബരത്തെ കുറിച്ചിട്ട്
കുണ്ടറ വിളംബരം നടന്ന വർഷം ഏതാണ്? 1809, 1921, 1936, 1919 ഏതാണ്? കുണ്ടറ വിളംബരം നടന്ന വർഷം. ഏതാണ്? 1809 ആണ്. യെസ്, വെരി ഗുഡ്. 1809 കൊണ്ടറ വിളംബരം നടന്നത്. ഓക്കെ, അടുത്ത ചോദ്യം. ഉമാ കേരളം രചിച്ചത് ആരാണ്? കുമാരനാശൻ, വള്ളത്തോൾ, ഉള്ളൂർ എസ് പരമേശ്വര അയ്യർ, ജി ശങ്കരക്കുറുപ്പ്. ഉമാ കേരളം. ഉമാ കേരളം രചിച്ചത് ആരാന്നാണ് ചോദിച്ചിരിക്കുന്നത്. കുമാരനാശൻ, വള്ളത്തോള്, ഉള്ളൂർ എസ് പരമേശ്വര അയ്യർ, ദെൻ ജി ശങ്കരക്കുറുപ്പ്. ആരാണ്? യസീന, സുജു, ആനന്ദ്. യെസ്, ഉള്ളൂർ എസ് പരമേശ്വര അയ്യരാണ് ഉമാ കേരളം രചിച്ചത്. ഓക്കെ, ഉമാ കേരളം രചിച്ചത് ആരാണ്? ഉള്ളൂർ എസ് പരമേശ്വര അയ്യരാണ്. ദെൻ അടുത്ത ക്വസ്റ്റ്യൻ. കേരള കാർഷിക സർവകലാശാല ആസ്ഥാനം എവിടെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. വെള്ളായണി, മാട്ടുപ്പെട്ടി, മാനന്തവാടി, മണ്ണുത്തി. കേരള കാർഷിക സർവകലാശാലയുടെ ആസ്ഥാനം. യെസ്, ആനന്ദ്, ഹണി, സുജു. യെസ്, നിതിൻ. യെസ് യെസ് യെസ്. എവിടെയാണ്? മണ്ണുത്തിയാണ്. ഓക്കെ, മണ്ണുത്തിയിലാണ് കേരള കാർഷിക സർവകലാശാലയുടെ സ്ഥാനം. എവിടെയാണ്? മണ്ണുത്തിയാണ് കേട്ടോ, മണ്ണുത്തിയാണ്. ഓക്കെ, മണ്ണുത്തിയാണ് കേരള കാർഷിക സർവകലാശാലയുടെ ആസ്ഥാനം. എവിടെയാണ്? മണ്ണുത്തിയാണ്. വെരി ഗുഡ്. ദെൻ കാണാൻ പറ്റുന്നുണ്ടോ ക്ലിയർ ആയിട്ട്? ക്ലിയർ ആണ്, മണ്ണുത്തിയാണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓക്കെ, അടുത്തത്. ഭക്രാനങ്കൽ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? പഞ്ചാബ്, ഹിമാചൽ പ്രദേശ്, ഹരിയാന, ഉത്തർപ്രദേശ്. ഏതാണ് ഭക്രാനങ്കൽ അണക്കെട്ട്? നമ്മൾ തൊട്ട് മുമ്പ് ഡിസ്കസ് ചെയ്തൊരു നദിയിലാണെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏത് നദിയിലാണ്? നദിയുടെ പേരിവിടെ പറഞ്ഞു കേട്ടോ. ഭക്രാനങ്കൽ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. യെസ്, ഓക്കെ. ഏത് നദിയിലാണ് ഭക്രാനങ്കൽ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്? നമ്മൾ തൊട്ടു മുമ്പ് ഡിസ്കസ് ചെയ്താണ്, നമ്മൾ പഠിച്ച നദികളെ കുറിച്ച് പഠിച്ചപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. യെസ്, ആനന്ദ്, സത്ലജ് നദിയിലാണ്. വെരി ഗുഡ്, സത്ലജിലാണ്. ഓക്കെ, സത്ലജ് ഏത് നദിയുടെ പോഷക നദിയാണ്? സത്ലജ് നദി ഏത് നദിയുടെ പോഷക നദിയാണ്? യെസ്, ബബിത, സുബീഷ്, സത്ലജ് ആണ്. യെസ്, ഞാൻ പറഞ്ഞത്, ചോദിച്ചത് ഏത് നദിയുടെ പോഷക നദിയാണ്? സത്ലജ് നദി. യെസ്, ഇൻഡസ് അല്ലെങ്കിൽ സിന്ധു നദിയുടെ, യെസ്, സിന്ധു നദി ഇൻഡസ് നദിയുടെ മറ്റൊരു പേരാണ് സിന്ധു നദി. ഓക്കെ, അപ്പോൾ ഇൻഡസ് നദി അല്ലെങ്കിൽ സിന്ധു നദിയുടെ പോഷക നദിയാണ് സത്ലജ് നദി. യെസ്, വെരി ഗുഡ്. അടുത്തതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. പരീക്ഷയിൽ വേറെ ആവർത്തനം വരുന്ന ഒരു ചോദ്യമാണ്. പുന്നപ്ര വയലാർ സമരം നടന്ന വർഷം എവിടെ എന്നാണ്? 1946, 1942, 1948, 1950 പുന്നപ്ര വയലാർ സമരം നടന്നത്. പുന്നപ്ര വയലാർ സമരം നടന്ന വർഷമാണ് ചോദിച്ചിരിക്കുന്നത്. 46, 42, 48 and 50
യെസ് 1946ലാണ്. യെസ് എവിടെ വേണം പുന്നപ്ര വയലാർ നടന്ന സ്ഥലം എവിടെയാണ്? പുന്നപ്ര വയലാർ നടന്ന സ്ഥലം എവിടെയാണ്? പുന്നപ്ര വയലാർ നടന്ന സ്ഥലം എവിടെയാണെന്ന് ഓർമ്മയുണ്ടോ? 1946ലാണ് പുന്നപ്ര വയലാർ സമരം നടന്നത്. എവിടെയാണ് പുന്നപ്ര വയലാർ സമരം നടന്നത്? ആലപ്പുഴ ജില്ലയിലെ പുന്നപ്രയിലാണ് പുന്നപ്ര വയലാർ സമരം നടന്നത്. യെസ് വെരി ഗുഡ്. അടുത്ത ക്വസ്റ്റ്യൻ, കേരള നിയമസഭയിലെ ഇപ്പോഴത്തെ ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധി റിച്ചാർഡ് ഹേ, ജോർജ് ബേക്കർ, ജോർജ് ഫെർണാണ്ടസ്, ലൂയിസ്, ആരാണ്? ആരാണ് ഇപ്പോഴത്തെ ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധി? യെസ് ആരാണ്? സീന സി ആണ് പറഞ്ഞിരിക്കുന്നത്. യെസ് ബാക്കി ആരാണ്? ജോർജ് ഫെർണാണ്ടസ് ആണ്. ഓക്കെ, ജോർജ് ഫെർണാണ്ടസ് ആണ് കേരള നിയമസഭയിലെ ഇപ്പോഴത്തെ ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധി. യെസ് അടുത്ത ക്വസ്റ്റിലേക്ക് പോവാം. ലോക്സഭയുടെയും രാജ്യസഭയുടെയും സംയുക്ത സമ്മേളനത്തിൽ അധ്യക്ഷം വഹിക്കുന്നത് ആരാണ്? രാഷ്ട്രപതി, ലോക്സഭാ സ്പീക്കർ, ഡെപ്യൂട്ടി സ്പീക്കർ, ഉപരാഷ്ട്രപതി, ആരാണ്? നിതിൻ, അനിരുദ്ധൻ, സുജു. യെസ് ആരാണ്? ആരാണ് ഓക്കെ ആരാണ് ശരിയായിട്ടുള്ള ഉത്തരം വരുന്നത്? യെസ് വെരി ഗുഡ്. ലോക്സഭ സ്പീക്കറാണ്. ലോക്സഭ സ്പീക്കറാണ് ലോക്സഭയുടെയും രാജ്യസഭയുടെയും സംയുക്ത സമ്മേളനത്തിൽ അധ്യക്ഷം വഹിക്കുന്നത്. ഓക്കെ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ധവള വിപ്ലവവുമായി ബന്ധപ്പെട്ട വ്യക്തി ആരാണ്? ധവള വിപ്ലവവുമായി ബന്ധപ്പെട്ട വ്യക്തി ആരാന്നാണ് ചോദിച്ചിരിക്കുന്നത്. വർഗീസ് കുര്യൻ, ഡോക്ടർ എം എസ് സ്വാമിനാഥൻ, കെ എം പണിക്കർ, ഡോക്ടർ രാജ രാമണ്ണ, ആരാണ്? ധവള വിപ്ലവവുമായി ബന്ധപ്പെട്ട വ്യക്തി വർഗീസ് കുര്യൻ, ദെൻ ഡോക്ടർ എം എസ് സ്വാമിനാഥൻ, വർഗീസ് കുര്യൻ, എം എം കെ എം പണിക്കർ, ആരാണ്? അനന്ത്, ഷഹീദ്, നിതിൻ, സുജു, എസ് ബബിത, ആലില, എ ഏതാണ്? വർഗീസ് കുര്യൻ ആണ്. യെസ് വെരി ഗുഡ്. ധവള വിപ്ലവവുമായി ബന്ധപ്പെട്ട വ്യക്തി ആരാണ്? വർഗീസ് കുര്യൻ ആണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. കൗഡല്യൻ ആരുടെ കൊട്ടാരത്തിലെ മന്ത്രിയായിരുന്നു? കൗഡല്യൻ ആരുടെ കൊട്ടാരത്തിലെ മന്ത്രിയായിരുന്നു എന്നാണ് ചോദിച്ചിരിക്കുന്നത്. സമുദ്രഗുപ്തൻ, ചന്ദ്രഗുപ്ത മൗര്യൻ, അശോകൻ, ബിംബിസാരൻ. കൗഡല്യൻ ആരുടെ കൊട്ടാരത്തിലെ മന്ത്രിയായിരുന്നു? അവിനാഷ്, നിതിൻ, സുജു, ഷഹീദ്, ബബിത, ആലില, ആനന്ദ്. യെസ് ആരുടെയാണ്? ചന്ദ്രഗുപ്ത മൗര്യൻ്റെ ആയിരുന്നു. ഓക്കെ, ചന്ദ്രഗുപ്ത മൗര്യൻ്റെ കൊട്ടാരത്തിലെ മന്ത്രിയായിരുന്നു കൗഡല്യൻ. കൗഡല്യൻ ചന്ദ്രഗുപ്ത മൗര്യൻ്റെ കൊട്ടാരത്തിലെ മന്ത്രിയായിരുന്നു. യെസ് വെരി ഗുഡ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ചെയർപേഴ്സൺ ആരാണ്? അറ്റോർണി ജനറൽ, റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജി, റിട്ടയർഡ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആൻഡ് റിട്ടയർഡ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്.
യെസ് ആരാണ്? റിട്ടയർഡ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ്, ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർപേഴ്സൺ. യെസ് റിട്ടയർഡ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ്. യെസ് വെരി ഗുഡ്. അടുത്തത്, ഭിലായ് ഇരുമ്പുരുക്ക് ശാല വ്യവസായ ശാല ഏത് രാജ്യത്തിന്റെ സഹായത്തോടെയാണ് ആരംഭിച്ചത്? ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഭിലായ് ഇരുമ്പുരുക്ക് ശാല ഏത് രാജ്യത്തിന്റെ സഹായത്തോടെയാണ് സഹ ആരംഭിച്ചത്? സോവിയറ്റ് യൂണിയൻ, ബ്രിട്ടൻ, ജർമ്മനി, ജപ്പാൻ. ഏതാണ്? സോവിയറ്റ് യൂണിയൻ. സോവിയറ്റ് യൂണിയൻ ആണ്. സീന മാം, റീസെന്റ്ലി നടന്ന ആസ്ക് ജി കെയിൽ 2019 യെസ് നമ്മളിപ്പോൾ 2019 ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് 2018 ഇപ്പോൾ നമ്മൾ ഇന്നലെ ഡിസ്കസ് ചെയ്തത് റീസെന്റ്ലി 2019 ആയിരുന്നു കേട്ടോ. ഓക്കെ, ഞാൻ ചെയ്യാം. ഓക്കെ ഷുവർ, ഞാൻ ചെയ്യാം കേട്ടോ. സാജു, സീന സാജു, ഓക്കെ. ഹാ ജംഷിദ റസാഖ്, ഹായ്. ഓക്കെ, നമ്മളിപ്പോൾ റീസെൻ്റ്ലി ചോദിച്ച ക്വസ്റ്റ്യൻസ് ക്വസ്റ്റ്യൻ പേപ്പറാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതും അതുതന്നെയാണ്. ഓക്കെ, ദെൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖല അതോറിറ്റി, എയർപോർട്ട് അതോറിറ്റി, സെൻട്രൽ വെയർ ഹൗസിംഗ് കോർപ്പറേഷൻ, ഫുഡ് കോർപ്പറേഷൻ, ഇന്ത്യൻ റെയിൽവേ, ഏതാണ്? എയർപോർട്ട് അതോറിറ്റി, സെൻട്രൽ വെയർ ഹൗസിംഗ് കോർപ്പറേഷൻ, ഫുഡ് കോർപ്പറേഷൻ, ഇന്ത്യൻ റെയിൽവേ, ഏതാണ്? അവിനാഷ് 31A, എയർപോർട്ട് അതോറിറ്റി ആണ് പറഞ്ഞത്. ബാക്കി ബബിത, നിതിൻ, സുജു, ഷഹീദ്, ഏതാണ്? യെസ് ഇന്ത്യൻ റെയിൽവേ ആണ്. ഇന്ത്യൻ റെയിൽവേ ആണ്. ഓക്കെ അവിനാഷ്, ഇന്ത്യൻ റെയിൽവേ ആണ് കേട്ടോ. യെസ് ഹണി, ഇന്ത്യൻ റെയിൽവേ ആണ്. അടുത്തത്, ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ശ്രീഹരിക്കോട്ട, ഏഴിമല, വലിയമല, തുമ്പ. ഏതാണ്? ഏതാണ്? സുജു 32A ആണ് പറഞ്ഞിരിക്കുന്നത്. ഹണി എ, ആലില ഡി ആണ് പറഞ്ഞിരിക്കുന്നത്. ശ്രദ്ധിച്ച് ക്വസ്റ്റ്യൻ കേൾക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ശ്രീഹരിക്കോട്ട, ഏഴിമല, വലിയമല, തുമ്പ. 32 ശ്രീഹരിക്കോട്ടയാണോ? ജലസ് പാസ്. ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് തുമ്പയിലാണ്. ഓക്കെ, തുമ്പയിലാണ്. ഏതാണ് ആ കേന്ദ്രത്തിൻ്റെ പേര്? ഏതാണ് റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രത്തിൻ്റെ പേര് തുമ്പയിൽ സ്ഥിതി ചെയ്യുന്ന? ഏതാണ്? അർക്കിയിൽ അറിയാവോ? വിക്രം സാരാഭായി ആണോ? തുമ്പ തിരുവനന്തപുരം ജില്ലയിലെ. യെസ് വിക്രം സാരാഭായി എവിടെയാണ്? വിക്രം സാരാഭായി ആണ് തുമ്പയിലെ. തുമ്പയിൽ സ്ഥിതി ചെയ്യുന്ന റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രത്തിന്റെ പേരെന്താണ്? വിക്രം സാരാഭായി ആണോ?
നിങ്ങൾ ആൻസറാണ് പറയുന്നത്. ഞാൻ ചോദിച്ചതിന് ആൻസറാണ് പറയുന്നത്. യെസ് അവിനാഷ്, തുമ്പ ഇക്വറ്റോറിയൽ റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷൻ ആണ് തുമ്പയിൽ സ്ഥിതി ചെയ്യുന്ന എന്താണ് റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രത്തിൻ്റെ പേര്. ദെൻ വിക്രം സാരാഭായ് സ്പേസ് സെൻറ്റർ എവിടെയാണ്? ശ്രീഹരിക്കോട്ടയിലാണ് അല്ലേ? യെസ്, ഓക്കെ. അപ്പോൾ ഇതിൻ്റെ ആൻസർ, ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തുമ്പയിലാണ്. ഓക്കെ, തുമ്പയിലാണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ആരുടെ ജന്മദിനമാണ് ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കാൻ പോകുന്നത്? ഡോക്ടർ എസ് രാധാകൃഷ്ണൻ, രാജേന്ദ്രപ്രസാദ്, മൗലാന അബ്ദുൽ കലാം ആസാദ്, ദെൻ സർദാർ വല്ലഭായ് പട്ടേൽ. യെസ്, ഐ എസ് ആർ ഒ അല്ലേ ശ്രീഹരിക്കോട്ടയിൽ? ഐ എസ് ആർ ഒ അല്ല, സതീഷ്. യെസ്, യെസ് യെസ്, ശ്രീഹരിക്കോട്ടയിൽ ഇതാണ്, സതീഷ് ധവാൻ സ്പേസ് സെൻ്റർ ആണ് കേട്ടോ. യെസ്, ഞാൻ പറഞ്ഞു തിരിഞ്ഞു പോയതാണ്. ഓക്കെ, വിക്രം സാരാഭായ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? വിക്രം സാരാഭായ് സ്പേസ് സെൻറ്റർ സതീഷ് ധവാൻ സ്പേസ് സെൻറ്റർ ആണ് കേട്ടോ, ശ്രീഹരിക്കോട്ടയിൽ. എവിടെയാണ് വിക്രം സാരാഭായ് സ്പേസ് സെൻറ്റർ സ്ഥിതി ചെയ്യുന്നത്? യെസ് നിതിൻ, ഐ എസ് ആർ ഒ. യെസ്, ഐ എസ് ആർ ഒ ബാംഗ്ലൂരിലാണ്. യെസ് പറയൂ. ജംഷിദ എ, ആരുടെ ജന്മദിനമാണ് ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കാൻ പോകുന്നത്? ഡോക്ടർ എസ് രാധാകൃഷ്ണൻ, രാജേന്ദ്ര പ്രസാദ്, മൗലാന അബ്ദുൽ കലാം ആസാദ്, സർദാർ വല്ലഭായ് പട്ടേൽ. എന്താണ്, ആരുടെ ജന്മദിനമാണ് ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നത്? വിക്രം സാരാഭായ്. യെസ്, വിക്രം സാരാഭായ് സ്പേസ് സെന്റർ, സ്പേസ് സെന്റർ ഇവിടെ തുമ്പയിലാണ്. ഓക്കെ, വിക്രം സാരാഭായ് സ്പേസ് സെന്റർ സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? തുമ്പയിലാണ്. യെസ്, വെരി ഗുഡ്. സ്പേസ് ആപ്ലിക്കേഷൻ ആണ് അഹമ്മദാബാദ്. യെസ്, തിരിഞ്ഞു പോകരുത് രണ്ടുപേർ, രണ്ടു കേട്ടോ. യെസ് നിതിൻ, വെരി ഗുഡ്, വെരി ഗുഡ് നിതിൻ. യെസ്, ആരുടെ ജന്മദിനമാണ്? എന്താണ് ആരൊന്നും വേണ്ടാത്തത്? മൗലാന അബ്ദുൽ കലാം ആസാദിൻ്റെ ബർത്ത്ഡേ ജന്മദിനമാണ് എന്താണ് ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നത്. പിന്നെ ഭാരതീയ റിസർവ് ബാങ്കിൻ്റെ ധർമ്മങ്ങളിൽ പെടാത്തത് ഏതാണ്? നോട്ട് അച്ചടിക്കൽ, ബാങ്കുകളുടെ ബാങ്ക്, വായ്പ നിയന്ത്രിക്കൽ, നാണയങ്ങൾ അച്ചടിക്കൽ. ഭാരതീയ റിസർവ് ബാങ്കിൻ്റെ ധർമ്മങ്ങളിൽ പെടാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? നോട്ട് അച്ചടിച്ചിരക്കൽ, ബാങ്കുകളുടെ ബാങ്ക്, വായ്പ നിയന്ത്രിക്കൽ, നാണയങ്ങൾ അച്ചടിച്ചിരക്കൽ, ഇതിലേതാണ് ഭാരതീയ റിസർവ് ബാങ്കിൻ്റെ ഇതിൽ പെടാത്തത്? ഇപ്പോഴാണ് എല്ലാവരും ആൻസർ പറയുന്നത്. യെസ്, ഏതാണ്? യെസ്, നാണയങ്ങൾ അച്ചടിച്ചിരക്കലാണ്. യെസ്, വെരി ഗുഡ് നിതിൻ, നസ്രു, ഷീജ, ജലസ്, യെസ്, ദേവ്, രാഷ്ത. യെസ്, ഭാരതീയ റിസർവ് ബാങ്കിൻ്റെ ധർമ്മങ്ങളിൽ പെടാത്തതാണ് നാണയങ്ങൾ അച്ചടിച്ചിറക്കലാണ്. യെസ്, വെരി ഗുഡ്. ഓക്കെ,
അപ്പോൾ നമ്മൾ ഇന്നൊരു റിവിഷൻ പോകാൻ ഞാൻ ഒരു ടോപ്പിക് പറഞ്ഞിട്ടുണ്ടായിരുന്നു പഠിക്കാൻ. നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ? ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് ചോദിക്കട്ടെ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു പോർഷൻ പഠിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നോക്കിയിട്ടുണ്ടോ? ഞാൻ അതിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കട്ടെ. ഓക്കെ, ചോദിക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഗാന്ധി ഇർവിൻ പാക്ട് വാസ് സൈൻഡ് ബിറ്റ്വീൻ. ഗാന്ധി ഇർവിൻ പാക്ട് സൈൻ ചെയ്ത് ആരൊക്കെ തമ്മിലാണ്? ഗാന്ധി ഇർവിൻ പാക്ട് വാസ് സൈൻഡ് ബിറ്റ്വീൻ. ആ പേരിൽ തന്നെയുണ്ട് ഗാന്ധി ഇർവിൻ പാക്ട് എന്നുള്ളത്. ഇതിക്കുള്ള ക്ലൂ എന്താണ് വേണ്ടത്? വളരെ ഗാന്ധി ആൻഡ് ലോർഡ് ഇർവിൻ. യെസ്, വെരി ഗുഡ് നിതിൻ. ഗാന്ധി ആൻഡ് ഇർവിൻ, ലോർഡ് ഇർവിൻ ആണ് തമ്മിലാണ് ഗാന്ധി ഇർവിൻ പാർക്ക്. ആ പേരിൽ തന്നെ ഉണ്ട് ഗാന്ധി ഇർവിൻ പാക്റ്റില്. ഓക്കെ, അടുത്തത് പൂന പാക്ക് ആര് തമ്മിലുള്ള ഒരു എഗ്രിമെൻ്റ് ആയിരുന്നു? യെസ് സീന, ദേവ്, യെസ് നിതിൻ, വെരി ഗുഡ്, ജലസ്, പാസ്. ഓക്കെ, ആ പേരിൽ തന്നെയുണ്ട്, ഓർത്തിരിക്കാൻ എളുപ്പമല്ലേ. ഓക്കെ, അടുത്തത് പൂന പാക്ട് വിച്ച് വാസ് ആൻ എഗ്രിമെൻറ്റ് ബിറ്റ്വീൻ, ആര് തമ്മിലുള്ള എഗ്രിമെൻ്റ് ആയിരുന്നു പൂന പാക്ട്? വെരി ഗുഡ് നിതിൻ, ഗാന്ധി ആൻഡ് അംബേദ്കർ. എന്നായിരുന്നു? ഇറ്റ് വാസ് ഓൺ ഗാന്ധി ആൻഡ് അംബേദ്കർ ആണ്. സെപ്റ്റംബർ 24, 1932 പൂന പാക്ട് സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, പൂന പാക്ട്. ഓക്കെ, ഫസ്റ്റ് സത്യാഗ്രഹ ഓഫ് ഗാന്ധി ഇൻ ഇന്ത്യ. ഇന്ത്യയിലെ ഗാന്ധിയുടെ ആദ്യത്തെ സത്യാഗ്രഹം ഏതായിരുന്നു? ഗാന്ധിജിയുടെ ആദ്യത്തെ സത്യാഗ്രഹം ഇന്ത്യയിലെ ഏതായിരുന്നു? യെസ്, ചമ്പാരൻ സത്യാഗ്രഹമായിരുന്നു. യെസ്, വെരി ഗുഡ്, ചമ്പാരൻ സത്യാഗ്രഹമായിരുന്നു. ഓക്കെ, അപ്പോൾ നാളത്തെ റിവിഷനുള്ള ടോപ്പിക് ഞാൻ തരാം. നാളത്തെ ഈ എക്സാം ഓറിയൻറ്റഡ് ഫാക്ട്സ് ഓൺ ഇന്ത്യ എൻ്റെ പ്രൊഫൈലിൽ, അതിലകത്ത് നമ്മൾ നാളെ പഠിക്കാൻ നമ്മൾ പഠിക്കേണ്ടത് കേരള പി എസ് സിയിലെ സെക്കൻഡ് ചാപ്റ്ററാണ്. സെക്കൻഡ് ചാപ്റ്ററും അതോടൊപ്പം തന്നെ തേർഡ് ചാപ്റ്ററും. ഓക്കെ, സെക്കൻഡ് ചാപ്റ്ററും തേർഡ് ചാപ്റ്ററും പഠിക്കാം. ഓക്കെ, നാഷണൽ ഇമ്പോർട്ടൻറ്റ് ലീഡേഴ്സ് പാർട്ട് വൺ എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ രണ്ട് ചാപ്റ്റർ പഠിക്കുക, നാളെ അതിൽ നിന്നായിരിക്കും ചോദിക്കാം. ഓക്കെ ഓക്കെ, നാളെ നമുക്ക് അതിൽ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഈ രണ്ട് ചാപ്റ്റർ നാളെ പഠിച്ചിട്ട് ഇരിക്കുക കേട്ടോ. നാളെ നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ എനിവേ, താങ്ക് യു. അപ്പോൾ നാളെ നമുക്ക് കാണാം. ഓക്കെ, യെസ്, ഹംഗർ സ്ട്രൈക്ക് അഹമ്മദാബാദിലാണത്. അഹമ്മദാബാദിലെ മില്ലിലെ ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഗാന്ധി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ആദ്യത്തെ ഹംഗർ സ്ട്രൈക്ക്. യെസ് യെസ്, അപ്പോൾ നമുക്കിനി നാളെ കാണാം. താങ്ക് യു ഫ്രണ്ട്സ്, താങ്ക് യു സോ മച്ച്. അപ്പോൾ നാളെ ഈ രണ്ട് ചാപ്റ്ററും പഠിച്ചിട്ടിരിക്കുക. ഞാൻ നാളെ ഇതിൽ നിന്ന് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് നമ്മൾ ചോദിക്കുന്നതായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, താങ്ക് യു സോ മച്ച്. ഓക്കെ, നാളെ കാണാം. ബൈ.